ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി ടോളിവുഡ് മൂവിയുമായിട്ടാണ്. 2017 റിലീസായ അർജുൻ റെഡിയാണ് ഞങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ഈ സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ ഹീറോന്റെ ഫാമിലിയാണ് കാണിക്കുന്നത്. അവരെന്തോ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹീറോന്റെ ഏട്ടനാണെങ്കിൽ, ഹീറോ ഈ വീട് വിട്ട് പോയിട്ട് 80 ദിവസമായി. അവൻ എങ്ങനെയായിരിക്കണേന്ന് അന്വേഷിക്കാതെ നിങ്ങൾ എന്താ അച്ഛാ ഇങ്ങനെയുള്ളേന്ന് അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാള്, നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ പുറകില് ഡീപ്പായി ചെന്നാൽ പിന്നെ അവിടെ ബാക്കിയുണ്ടാവുക സീറോയാണ്. നിന്റെ അനിയനും ആ സീറോയുടെ അടുത്താ ഉള്ളതെന്ന് പറയുന്നു. ഹീറോന്റെ മുത്തശ്ശിയാണെങ്കിൽ അവന്റെ വണ്ടീനെ പൊടി തട്ടിയെടുക്കുകയാണ്. അടുത്ത സീനില് നമ്മുടെ ഹീറോ ഒരു ടെറസിന്റെ മുകളിൽ നിന്ന് ഉറങ്ങി എണീക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മദ്യമൊക്കെ കഴിച്ച് ഒരു വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഒരു പെണ്ണുണ്ട്. അവിടെ അവൻ ഷർട്ട് ഒക്കെ അഴിച്ചു അവളുടെ ഡ്രസ്സ് മഴിക്കാൻ നോക്കുമ്പോൾ കറന്റ് പോയി. ആ സമയം അവിടെ ഒരാള് വന്ന് കതവ് മുട്ടുന്നു. അത് അവളുടെ ഫിയാൻസിയാണ്. സോ അവൾ അവനോട് അവിടെ നിന്നും പോവാൻ പറയുന്നുണ്ട്. പട്ട് അവൻ ഒരു കത്തി കാണിച്ച് അവളെ പേടിപ്പിക്കുന്നു. പെട്ടെന്ന് കറന്റ് വന്ന് അവന് ബോധവും തിരിച്ചു വരുന്നു. സോ അവൻ ആ വീടിന് പുറത്ത് വരുന്നുണ്ട്. അതിനുശേഷം അവന്റെ ഫ്ലാറ്റിൽ ചെന്ന് പ്രീതിയെ വിളിക്കുന്നു. ദേ, ഈ നായയാണ് പ്രീതി. അടുത്ത സീനില് നമ്മുടെ ഹീറോ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ഹീറോ അർജുൻ ഒരു ഡോക്ടറാണ് കേട്ടോ. സോ അവനൊരു സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. അവിടെ അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആ പേഷ്യന്റിനോടും അവിടെയുള്ളവരോടും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഓപ്പറേഷനും സക്സസ് ആയിട്ട് ചെയ്തു തീർക്കുന്നു. അടുത്ത സീനില് അവൻ കുറച്ച് മദ്യപിച്ച് അവന് നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തു നോക്കുകയാണ്. ഒരു റോയൽ എൻഫീൽഡിൽ സിഗരറ്റൊക്കെ വലിച്ച് നല്ല സ്റ്റൈലിൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് അവൻ വന്നിറങ്ങുകയാണ്. അവിടെ സെന്റ് മേരീസ് കോളേജും ശ്രീദത്ത കോളേജും തമ്മിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അവൻ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നത്. അങ്ങനെ അവര് ഫുട്ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അർജുൻ കളിച്ച് ഗോളൊക്കെ തടഞ്ഞു നിർത്തി. അവരുടെ കോളേജ് ഇപ്പോ 2 പോയിന്റുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ കോളേജിലെ പയ്യൻ അമിത് ഇവനോട് ഒരുമാതിരി മോശമായിട്ട് ഇടപഴകുന്നുണ്ട്. സോ അർജുൻ അവനെ അടിക്കാനായിട്ട് പോകുമ്പോൾ അവന്റെ ഫ്രണ്ട് വന്ന് തടയുന്നു. എന്നിട്ട് ഗെയിം പിന്നെയും നടന്നുകൊണ്ടിരിക്കുമ്പോൾ സെന്റ് മേരീസ്, അതായത് അർജുനന്റെ കോളേജ്, ഗോൾ എടുത്തപ്പോൾ അർജുൻ അമിതിനെ നോക്കി എന്തോ കാണിച്ചു. സോ അമിതിന് ദേഷ്യം വന്നിട്ട് അർജുനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ റഫറി റെഡ് കാർഡ് കാണിക്കുന്നു. ആ സമയം അവൻ അമിതിനെ അടിക്കാതെ നേരെ റഫറിയുടെ അടുത്ത് ചെന്നിട്ട് അയാളെ അടിക്കുന്നുണ്ട്. അവന്റെ ഫ്രണ്ട് കമലിനോട് എനിക്ക് വേണ്ടി ഒരേ ഒരു വട്ടം ഗേറ്റ് ക്ലോസ് ചെയ്യടാ പ്ലീസ് എന്ന് അർജുൻ പറയുന്നു. എന്നിട്ട് നേരെ ചെന്ന് അമിതിനെ ഇട്ട് അവൻ അടിക്കുന്നുണ്ട്. പിന്നെ ആ ഫൈറ്റിൽ അമിതിന്റെ ഫ്രണ്ടും പിന്നെ അർജുനന്റെ ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ട്. ഫൈനലി അർജുൻ ആ കപ്പും എടുത്തിട്ട് വരുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് അവരുടെ മുറിവുകളിലൊക്കെ മദ്യം ഒഴിക്കുന്നുണ്ട്. അടുത്ത സീനില് അവനെ ഒരു പ്രൊഫസർ വിളിച്ചു തെറിഞ്ഞിട്ട് അവൻ നേരെ ഒരു ഫസ്റ്റ് ഇയേഴ്സിന്റെ ക്ലാസ്സിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അയാള് അവനെ അവർക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇവൻ ഡോക്ടർ അർജുൻ റെഡിയാണ്, 1 of our house surgeon. ഇതുപോലൊരു ആളെ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കണം. ഇവൻ കോളേജിൽ ടോപ്പറാണ്, യൂണിവേഴ്സിറ്റിയിലും ടോപ്പറാണ്. ബട്ട് ആങ്കർ മാനേജ്മെന്റിൽ അവൻ സീറോ ആണെന്നും പറയുന്നു. സോ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാത്ത മനുഷ്യൻ ഒരു മർഡററിന് സമമാണെന്നും പറയുന്നു. ബട്ട് ആ ദേഷ്യത്തെ ഒക്കെ കൺട്രോൾ ചെയ്താലേ ഒരു പേഷ്യന്റിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂ എന്നും പറയുന്നു. എന്നിട്ട് അക്കാദമിക്സിൽ നിങ്ങളെ കുറവ് മാർക്സ് എടുത്താലും ഞാൻ പൊറുക്കും, പക്ഷെ ദേഷ്യം കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഞാനത് സഹിക്കില്ല എന്ന് ആ പ്രൊഫസർ പറയുമ്പോൾ അർജുനന്റെ ഫ്രണ്ട് ശിവ വന്നിട്ട് ആ മാച്ചിന്റെ മുഴുവൻ വീഡിയോയും ഉണ്ട് സാർ, ഞങ്ങളത് കാണിച്ചു തരാമെന്നും പറയുമ്പോൾ പ്രൊഫസർ ചീത്ത പറയുന്നുണ്ട്. സോ അർജുൻ ശിവയെ പുറത്തയക്കുന്നുണ്ട്. എന്നിട്ട് സാർ നിങ്ങൾ പറയൂ എന്ന് പറയുമ്പോൾ പ്രൊഫസർ, അർജുൻ നീ കോളേജിന്റെ റെപ്യൂട്ടേഷനെ പറ്റി എന്തെങ്കിലും ആലോചിച്ചോ, ഉടനെ സ്പോർട്സ് ബോർഡിന് വേണ്ടിയിട്ട് എനിക്കൊരു അപ്പോളജി എഴുതു, എന്നിട്ട് സൈനോട് കൂടി അതിന്റെ 2 ഫോട്ടോ കോപ്പി വേണം ആ നോട്ടീസ് ബോർഡിൽ, ആൻഡ് 1 month suspension എന്നും പറയുന്നു. ഇതിന് നിനക്ക് പറ്റില്ലെങ്കിൽ നീ കോളേജ് വിട്ട് പോ എന്നും പറയുന്നു. അപ്പോൾ അർജുൻ, ഈ ഒരു ഗെയിമിൽ ഒരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്, ആ ഒരു പോരാട്ടത്തില് ഒരു വാർ ലൈക്ക് ഫീൽ ആണ്, ആ ഫീലിങ്സിന് കാരണം കോളേജാണ്. ഞാൻ ഈ കോളേജിനെ പറ്റി ആലോചിച്ച് അതുകൊണ്ടാണ് അത്രയും നേരം ഞാൻ എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ചുകൂടെ റിഗ്രറ്റ് ഇല്ല സാർ, ദിസ് ഇസ് മീ, എന്നെ കൊണ്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. സോ ഇതൊന്നും ശരിയല്ല എന്ന് പ്രൊഫസർ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ, അവിടെ എന്താ നടന്നെന്നുള്ള വീഡിയോ കാണൂ എന്ന് ഞാൻ പറയില്ല, അതുപോലെ തന്നെ അത് കാണാനുള്ള പേഷ്യൻസ് സാറിനും ഇല്ല. ഐ എം നോട്ട് എ മർഡറർ വിത്ത് എ ഹാൻഡ് ഗ്ലേഡ്.
എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കോളേജ് വിട്ട് പോവുകയാണ് എന്നും പറയുന്നു. നീ ഈ ദേഷ്യം വെച്ച് എന്താ ചെയ്യാൻ പോണേന്ന് സാറ് ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല സാർ, നിങ്ങൾ ഈ കോളേജില് ഒരു ഡി എൻ ആണ്, ബട്ട് ഞാൻ ഈ കോളേജിൽ സ്റ്റുഡന്റ് ആണ്, ഇത് എന്റെ കോളേജാണ് എന്നും പറഞ്ഞിട്ട് അവൻ പോകുന്നു. പിറ്റേ ദിവസം അവൻ കോളേജിൽ നിന്നും പിരിഞ്ഞു പോവാൻ വേണ്ടിയിട്ട് വരുന്നു. സോ നിന്റെ എൻ ഒ സി പേപ്പേഴ്സ് ഒക്കെ റെഡിയാണ് എന്ന് അവിടെ ഉള്ള ഒരു മാം പറയുന്നുണ്ട്. സോ അവര് ഡി എൻ ന്റെ അടുത്ത് ഒരു ഒപ്പ് വാങ്ങിക്ക്, ഡി എൻ പാരന്റ്സ് മീറ്റിംഗിലാണ്, സോ നീ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യ് എന്നും പറയുന്നു. സോ അവൻ ശരി എന്നും പറഞ്ഞിട്ട് കാന്റീനിന്റെ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഹീറോയിൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരുന്നത്. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയും പോലെ ഹീറോയ്ക്ക് അവളെ കണ്ടതും ഇഷ്ടമായി. സോ അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹീറോയിനും ഇടയ്ക്കൊക്കെ അവനെ നോക്കുന്നുണ്ട്. സോ അവൻ ആ എൻ ഒ സി പേപ്പേഴ്സൊക്കെ മുറിച്ചു കളഞ്ഞ് അവൻ അവിടെ നിന്നും ലീവ് ചെയ്യാണ് എന്ന് തീരുമാനം മാറ്റുന്നു. എന്നിട്ട് അവൻ ഒരു ക്ലാസ്സിൽ കയറി വന്നിട്ട് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാമിനോട് ഒരു മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് ഒരു അനൗൺസ്മെന്റ് നടത്തിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. സോ അധികം പിള്ളേരും തെലുങ്കുമാണ്, സോ അതുകൊണ്ട് തെലുങ്കിൽ സംസാരിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. സോ മാം ഓക്കെ പറയുന്നുണ്ട്. സോ അവൻ അവിടെയുള്ള പിള്ളേരോട്, ഇവിടെ നോക്കൂ, ഞാനിവിടെ ഒരു കാര്യം പറയാനാണ് വന്നത്. നമ്മുടെ അധ്യാപികയ്ക്ക് മനസ്സിലാവരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇംഗ്ലീഷ് കലരാതെ സംസാരിക്കാൻ പോണേ എന്ന് പറയുന്നു. ഇവിടെ ആദ്യ വർഷത്തിൽ പുതിയൊരു പെൺകുട്ടി വന്നിട്ടുണ്ട്, അവളെ എനിക്ക് ഇഷ്ടമാണ്, അവളല്ലാതെ നിങ്ങൾ വേറെ ആരെ വേണേലും നോക്കിക്കോളൂ. ഞാൻ വിരട്ടുമല്ല, ചുമ്മാ മുഖഭാവം മാറ്റണ്ട, പിന്നെ അധ്യാപിക അത് കണ്ടുപിടിക്കും എന്ന് പറയുന്നു. എന്നിട്ട് നമ്മുടെ ഭാഷ അറിയാത്തവരോടും വേറെ വകുപ്പുകളിലെ കുട്ടികളോടും ഇക്കാര്യം അറിയിക്കാനായിട്ട് പറയുന്നു. ഗുഡ് ലക്ക് വിത്ത് ദ ക്യാമ്പ് ബോയ്സ്, താങ്ക്സ് മാം എന്ന് പറഞ്ഞിട്ട് അർജുനും അവന്റെ ഫ്രണ്ടും കൂടി പുറത്തോട്ട് വരുന്നുണ്ട്. അതിനുശേഷം അർജുനും അവന്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഹീറോയിന്റെ ക്ലാസ്സിലേക്ക് വന്നിട്ട് അവള് നല്ല ക്യൂട്ട് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് അവളുടെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവള് പ്രീതി എന്ന് പറയുന്നു. ആ സമയം അവന്റെ അച്ഛൻ അവനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ മാനേജർ മഞ്ജുനാഥിന്റെ കസിന്റെ മോള് നിന്റെ കോളേജിൽ ചേർന്നിട്ടുണ്ട്, നിങ്ങളുടെ കോളേജിൽ റാഗിങ് ഒക്കെ ഉണ്ടല്ലോ, അയാൾ ഒത്തിരി പേടിക്കുന്നുണ്ട്, എന്റെ അടുത്ത് നിന്നിട്ട് നിന്നെ വിളിക്കാൻ അവര് പറഞ്ഞു എന്ന് അവന്റെ അച്ഛൻ പറയുന്നു. അപ്പോൾ അവൻ ഞാൻ നോക്കാം അച്ഛ എന്നും പറയുന്നു. എന്നിട്ട് ഫുട്ബോൾ മാച്ചിന്റെ കാര്യം ചോദിക്കുമ്പോൾ ചെറിയ പ്രശ്നമായി അച്ഛ 1 മന്ത് എന്നെ സസ്പെൻഡ് ചെയ്തു എന്നും പറയുന്നു. സോ വീട്ടില് ഒരു ചെറിയ ഫോർമൽ ലെറ്റർ വരും, അതിനെ ഇഗ്നോർ ചെയ്യൂ എന്ന് അച്ഛനോട് പറയുന്നു. ഓക്കെ എന്ന് അച്ഛനും പറയുന്നുണ്ട്. അതിനുശേഷം അവന്റെ ഫ്രണ്ട് കമൽ വന്നിട്ട്, ഡാ നീ ഓരോ ക്ലാസ്സിലും പോയി വലിയ സീന് കാണിച്ചില്ലേ, അവളവളുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു എന്നാ തോന്നുന്നത്. അയാള് ഒ പി ഡിയിലേക്ക് വന്ന അർജുൻ റെഡ്ഡി ആരാണെന്ന് ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുവാണ് എന്ന് പറയുന്നു. അതിന് എന്ന് അർജുൻ പറയുന്നുണ്ട്. സോ അവളുടെ അച്ഛനും അവളും കൂടി അവിടേക്ക് വരുന്നുണ്ട്. സോ അവൻ സിഗരറ്റൊക്കെ വലിക്കുന്നത് കണ്ട അച്ഛൻ, ഒരു ഡോക്ടർ ആയിരുന്നു കൊണ്ട് സിഗരറ്റ് നീ വലിക്കുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്നു. അതിന്റെ എല്ലാ ദോഷവശങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ വലിക്കുന്നേ എന്ന് അർജുനും പറയുന്നു. നിന്റെ അച്ഛന് ഇതൊക്കെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ബട്ട് എന്നോട് ചോദിച്ചാൽ ഞാൻ നുണ പറയില്ല എന്നും പറയുന്നു. ശരി ഓക്കെ, ഐ എം ദേവദാസ് ഷെട്ടി, നിന്റെ അച്ഛന്റെ മാനേജർ മഞ്ജുനാഥ് എന്റെ ഫസ്റ്റ് കസിൻ ആണെന്നും പറയുന്നു. അപ്പോൾ അവൻ, ഓ അങ്കിൾ, അച്ഛൻ എന്നെ ഇപ്പൊ കോൾ ചെയ്തിരുന്നു, നോക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അയാള്, ഇവളെന്റെ മോളാണ് പ്രീതി, ഒരു നല്ല ബ്രദറിനെ പോലെ എന്റെ മോളെ നീ നോക്കണമെന്ന് പറയുന്നു. അപ്പോൾ അവൻ, നോ നോ അങ്കിൾ, എനിക്ക് ബ്രദർ ആവാനൊന്നും പറ്റില്ല, അവൾ ജൂനിയറാണ്, ഞാൻ സീനിയർ, അത് മതി എന്ന് പറയുന്നു. എന്നിട്ട് അവര് പോകാൻ നേരം അങ്കിൾ ഡോണ്ട് വറി, ഐ വിൽ ടേക്ക് കെയർ എന്ന് പറയുന്നു. അടുത്ത സീനില് സീനിയേഴ്സ് പ്രീതിയെയും ഫ്രണ്ട്സിനെയും റാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. സീനിയേഴ്സ് അവരോട് ഡ്രസ്സൊക്കെ അഴിക്കാനായിട്ട് പറയുന്നു. സോ അപ്പോൾ ഒരു പെൺകുട്ടി വന്നിട്ട് ഇവിടെ പ്രീതി ഷെട്ടി ആരാണ് എന്ന് ചോദിക്കുന്നു. സീനിയേഴ്സ് നീ എന്തിനാ വന്നേന്ന് ചോദിക്കുന്ന സമയത്ത് അപ്പോൾ അവള്, ഇവള് അർജുൻ സാറിന്റെ ആളാണ്, ഞങ്ങളുടെ ക്ലാസ്സിൽ വന്നിട്ട് സീരിയസ് ആയിട്ട് പറഞ്ഞിരുന്നു, ഞാൻ എല്ലാ വിങ്സിലും പോയി പറയുവാണ്, ശരി ഞാൻ പോകാം, നീ അർജുൻ സാറിനോട് സംസാരിക്കുക എന്ന് പറയുന്നു. സോ സീനിയേഴ്സ് ശരി ശരി, അവളെ റാഗൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. ആ സൈഡ് നോർത്ത് ഇന്ത്യൻ ഗേൾസ് അന്താക്ഷരി കളിക്കുവാണ്, നീയും അവിടെ പോയി കളിക്കുക എന്നും പറയുന്നു. എന്നിട്ട് ഇനി ആരെങ്കിലും നിന്നെ റാഗിങ് ചെയ്താൽ അർജുൻ സാറിന്റെ പേര് പറ എന്നും പറഞ്ഞ് അവളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ അവൾ അന്താക്ഷരി കളിക്കുമ്പോൾ അവൻ അവിടെ വന്ന് അവളെ വിളിക്കുന്നു. എന്നിട്ട് ഈ ക്യാമ്പസ് ഒക്കെ എങ്ങനെയുണ്ട് എന്നും മെസ് ഫുഡും ഹോസ്റ്റലും ഒക്കെ എങ്ങനെയുണ്ട് എന്നും ചോദിക്കുന്നുണ്ട്. അവളും നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് അന്താക്ഷരി കളിക്കുവാണോ എന്നും, അച്ഛൻ വീട്ടിൽ പോയോ എന്നും ചോദിക്കുന്നു. അവളും എന്ന് പറയുന്നു. അപ്പോൾ അവൻ അവളെ കിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൻ, ആരും കണ്ടില്ല, പോയി അന്താക്ഷരി കളിക്കുക എന്ന് പറയുന്നു. അവളും എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
സാധാരണ അവന്റെ ബൈക്കില് അവന് മാത്രം ഇരിക്കാനുള്ള സീറ്റേ ഉള്ളൂ. ബട്ട് ഇപ്പോൾ അവൻ മറ്റൊരു സീറ്റ് കൂടി അതിൽ ഫിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൻ കോളേജിൽ വന്ന് നേരെ അവളുടെ ക്ലാസ്സിലേക്ക് പോകുന്നു. എന്നിട്ട് ബാക്കിലിരിക്കുന്ന പ്രീതിയെ വിളിച്ച് ഫ്രണ്ടിലിരുത്തി, പ്രീതി ഇത് നോർമൽ ഡിഗ്രി അല്ല, MBBS ആണ്, സോ അവിടെ ഇരിക്കണ്ട, നീ ഇവിടെ ഇരുന്ന് ഫോക്കസ് ഓൺ ദ ബ്ലാക്ക് ബോർഡ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫ്രണ്ടിലുള്ളവരെ ബാക്കിലേക്ക് പോവാൻ പറഞ്ഞിട്ട് ബാക്കിലുള്ള ശ്രുതി എന്ന തടിച്ച ഒരു കുട്ടിയെ ഫ്രണ്ടിൽ ഇരുത്തിയിട്ട് അവൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഹോസ്റ്റലിലും റൂംമേറ്റ് ആവാനായിട്ട് പറയുന്നു. എന്നിട്ട് ഇന്നത്തെ ക്ലാസ് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഹാൻഡ് അനാറ്റമി ആണെന്ന് പറയുന്നു. സോ നീ എന്റെ കൂടെ വാ, ഞാൻ മാസ്റ്ററിന് പ്രിപ്പയർ ചെയ്യുവാണ്, നിനക്ക് പറഞ്ഞു തന്നാൽ എന്റെ ബേസിക്സ് എനിക്ക് റിവൈസ് ആയ പോലെ ഉണ്ടാകും എന്നും പറഞ്ഞിട്ട് അവൻ അവളെയും വിളിച്ചോണ്ട് പോകുന്നു. എന്നിട്ട് കയ്യിൽ വരച്ചിട്ടൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോ അവളുടെ ഉള്ളില് അവന്റെ മേലെ ഒരു ഇഷ്ടം ഉണ്ടാവുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ഹോളിഡേ അവനൊരു കോൾ വരുന്നുണ്ട്. ആ കോളിൽ നിന്റെ ആളിന്റെ മേലെ ഞങ്ങള് കളർ ഒക്കെ ഇട്ടു എന്നും പറയുന്നു. ഉടനെ അർജുന ആരാടാ നീ എന്നും ചോദിച്ച് ബൈക്കും എടുത്തിട്ട് നേരെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് പോകുന്നു. അവിടെ അവള് കരയുന്നുണ്ട്. സോ അവൻ ചെന്ന് അവളെ ആശ്വസിപ്പിക്കുന്നു. എന്നിട്ട് അവിടെയുള്ള രണ്ട് പയ്യന്മാരോട് പുറത്തെ കോളേജിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവന്മാര് ഏട്ടാ, നിങ്ങൾ ഫുട്ബോൾ ടീമിന്റെ കൂടെ വഴക്കിട്ടില്ലേ, ആ ആറു പേര് വന്നിട്ട് അർജുൻ റെഡ്ഡിയുടെ ഗേൾഫ്രണ്ട് ആരാണെന്ന് ചോദിച്ചു. അവളെ കാണിച്ചു കൊടുത്തയുടനെ അവളുടെ മേലെ മോശമായിട്ട് അവരൊക്കെ ചായം പൂശി. അവര് ആറു പേരുണ്ട്, അതിൽ പൂച്ചക്കണ്ണുള്ള ഒരുത്തനാണ് അവളുടെ മേലെ ചായം പൂശിയത്. ഞങ്ങള് രണ്ടു പേരേ ഉണ്ടായിരുന്നുള്ളൂ ഏട്ടാ, അതാ ഒന്നും ചെയ്യാൻ പറ്റാത്തെ, സോറി ഏട്ടാ എന്നും അവര് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ അവരെ പറഞ്ഞയച്ചിട്ട് ക്യാമ്പസിൽ ആരും ഇതിനെ കുറിച്ച് സംസാരിക്കേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല എന്നും പറയുന്നു. എന്നിട്ട് അർജുന അവളെയും വിളിച്ച് അവന്മാരുടെ കോളേജിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അമിത് പുറത്തു വാടാ എന്നും പറയുന്നു. ശേഷം അമിതിനെ കണ്ട അർജുൻ അടിയോടടി. അപ്പോൾ അർജുനിന്റെ ഫ്രണ്ട് അവനെ തടയുന്നുണ്ട്. അപ്പോൾ അർജുൻ കരഞ്ഞിട്ട് അവന്റെ ഫ്രണ്ട്സിനോട് നിങ്ങൾ എന്റെ പ്രീതിയുടെ ഡ്രസ്സൊന്നും കണ്ടില്ല, ഇവന്മാരെ ഡ്രസ്സിൽ എവിടെയൊക്കെയാ ചായം പൂശിയത് എന്നറിയോ. എന്നിട്ട് അവിടെയുള്ളവരോട് നിങ്ങളുടെ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങളിനോ ഇങ്ങനെയൊരു അവസ്ഥ വന്നാൽ വെറുതെ ഇരിക്കുമോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ഫ്രണ്ട്സിനോട് നമ്മളിവിടെ ഇരിക്കുമ്പോൾ തന്നെ ഇങ്ങനെയാണെങ്കിൽ ആറു മാസത്തിന് ശേഷം നമ്മൾ പോയാൽ ആരിവരെ നോക്കുമെന്ന് ചോദിക്കുന്നു. ഇതുപോലെ നടക്കില്ല എന്ന് ആരാണ് ഗ്യാരണ്ടി തരിക? എന്നിട്ട് അമിത് നീയാണ് ആ ഗ്യാരണ്ടി ഞങ്ങൾക്ക് തരേണ്ടത്. അമിത് ഇനിയും ഇതുപോലെ നടക്കില്ല എന്ന് പറ, ഇനിയും പ്രീതിയുടെ അടുത്ത് ആരും വരില്ല എന്ന് പറയടാ എന്ന് പറയുമ്പോൾ അമിത് അവന്റെ ഫ്രണ്ടിനോട് സിഗരറ്റ് താ എന്ന് പറയുമ്പോൾ അവൻ സിഗരറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുന ലൈറ്റർ താടാ എന്നും പറഞ്ഞിട്ട് അമിതിന്റെ അടുത്ത് ചെന്ന് അമിത് എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാടാ, നമ്മളെ ഫിസിക്കൽ ഗ്രോയിങ് വേൾഡിലാണ് ജീവിക്കുന്നത്, ഞാൻ വളർന്നതിന് ശേഷമാണ് എനിക്കൊരു കാര്യം മനസ്സിലാവുന്നേ, നമുക്ക് എന്തെങ്കിലും ആയാലോ, നമ്മളെ മരിച്ചാലോ ദ മോസ്റ്റ് അഫക്റ്റഡ് പേഴ്സൺ ഒരാളുണ്ടാകും, അതെന്റെ ലൈഫിൽ ആ പെൺകുട്ടിയാ, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ആയാൽ I will be the most affected person. Understand? എന്ന് പറഞ്ഞിട്ട് അവനെ സിഗരറ്റ് കത്തിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അമിത് നീ ചെയ്തത് വലിയ തെറ്റാടാ, എനിക്ക് സത്യം ചെയ് എന്ന് പറയുമ്പോൾ പ്രീതി കരയുന്നുണ്ട്. അപ്പോൾ അർജുൻ എനിക്ക് സത്യം ചെയ്യ്, എനിക്ക് ക്ഷമയില്ല എന്ന് പറയുമ്പോൾ അമിത് ആ സിഗരറ്റിന്റെ പുക അർജുനന്റെ മേലെ ഊതുന്നുണ്ട്. പ്രോമിസ് ഇനി സത്യമായിട്ടും ഇത് നടക്കില്ല എന്നും ഞാൻ ഇതുപോലെ ഇനി ചെയ്യില്ല എന്നും പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും പോവൂ എന്ന് പറയുന്നു. അപ്പോൾ അർജുൻ വന്ന് പ്രീതിയെ ഹഗ് ചെയ്ത് രണ്ടുപേരും കൂടി കരയുന്നുണ്ട്. അടുത്ത സീനില് പ്രസന്റിലാണ് കാണിക്കുന്നത്. അർജുന്റെ ഫ്രണ്ട് ശിവ അർജുനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ആ സമയം അർജുൻ സിഗരറ്റ് എടുത്ത് കത്തിക്കുന്നു. എന്നിട്ട് അവിടെ മീനുകളെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടതിനെ പറ്റി സംസാരിക്കുമ്പോഴാണ് വേലക്കാരി ഒരു ഗ്ലാസ് പൊട്ടിക്കുന്നത്. അതിന്റെ പേരിൽ അവളെ ഇട്ടവൻ ഓടിക്കുകയാണ്. എന്നിട്ട് അവൾ ഇതോടെ 10 ഗ്ലാസ് ഉടച്ചു എന്ന് പറയുമ്പോൾ ശിവ ഡാ ലൂസ് നീ അതിനാണോ അവരെ അടിക്കാൻ പോയത് എന്ന് ചോദിക്കുന്നു. എന്നിട്ട് അവൻ റൂമിലേക്ക് വരുമ്പോൾ ഒരു കുപ്പിച്ചില് അവന്റെ കാലിൽ കുത്തിക്കേറുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പാസ്റ്റ് ആണ് കാണിക്കുന്നത്. പ്രീതിയുടെ കാലില് ഒരു കുപ്പിച്ചില് കയറി. സോ അർജുന്റെ ഫ്രണ്ട്സ് അതിന് ട്രീറ്റ് ചെയ്യാണ്. അപ്പോ അർജുൻ വന്ന് അവൾക്ക് ട്രീറ്റ് ചെയ്യുന്ന അവളെ പറഞ്ഞയച്ചിട്ട് അർജുൻ ബേസിക് ഫസ്റ്റ് എയ്ഡ് ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് ശിവയോട് ഒരു വീൽ ചെയർ എടുത്തിട്ട് വരാൻ പറയുന്നു. അതൊക്കെ എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ പ്രീതിയെ ഇവര് താമസിക്കുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവണമെന്ന് അർജുൻ പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ ആ മുറിവ് ഡീപ്പായിട്ടാണ് ഉള്ളത്, മെസ്സിലൊക്കെ പോകുമ്പോൾ അത് അവൾക്ക് ബുദ്ധിമുട്ടാകും. അവൾ ചെറിയ കുട്ടിയാട, ഇന്റേണലൊക്കെ വരാൻ പോവാണ്, അവൾ എങ്ങനെ പഠിക്കുമെന്നൊക്കെ ചോദിക്കുന്നു. ഞാനും സസ്പെൻഷനില്ല, ഞാനല്ലേ ലോക്കൽ ഗാർഡിയൻ. അവളുടെ അച്ഛനും അവളെ നേരെ നോക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ശിവ അവളുടെ അച്ഛൻ അവളെ നിന്നെ കൊണ്ട് അനിയത്തി പോലെയാണ് നോക്കാൻ പറഞ്ഞത് എന്ന് പറയുന്നു. അർജുൻ
ഡാ നീ വീൽ ചെയർ എടുത്തിട്ട് വാ, ഞാൻ ഗേൾസ് ഹോസ്റ്റലിലേക്ക് പോയിട്ട് വരാമെന്നും പറയുന്നു. എന്നിട്ട് പ്രീതിയുടെ ഫ്രണ്ട് ശ്രുതിയോട് പ്രീതിയുടെ കാലിൽ കുത്തിയത് ബിയർ ബോട്ടിലാണ്. ഇവിടെ എങ്ങനെയാ ബിയർ വന്നേ, നിങ്ങൾ ബിയർ കുടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ എന്ന് അവൾ പറയുന്നു. അപ്പോൾ അവൻ പ്രീതിയുടെ ഡ്രസ്സൊക്കെ അവളോട് പാക്ക് ചെയ്ത് തരാനായിട്ട് പറയുന്നു. എന്നിട്ട് മറ്റൊരു കുട്ടിയോട് വാർഡനോട് പ്രീതി ലോക്കൽ ഗാർഡിയന്റെ വീട്ടിലേക്ക് പോയി എന്ന് പറയുന്നു. അടുത്ത ദിവസം പ്രീതിയും അർജുനും കൂടി അവൻ താമസിക്കുന്ന സ്ഥലത്ത് അവളുടെ നോട്ട്സ് ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ അവന്റെ കൈ പതിയെ പിടിക്കുന്നുണ്ട്. ശേഷം അവര് കിസ് ചെയ്യുന്നു. കൂടെ തന്നെ അവര് കുറച്ച് റൊമാൻറ്റിക് ആവുന്നുണ്ട്. അവൾ അർജുനോട് എന്നിൽ നിനക്ക് എന്താണ് ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ നീ ശ്വാസം വിടുന്നതിന്റെ സ്റ്റൈൽ എനിക്ക് ഇഷ്ടമാണെന്ന് പറയുന്നു. അതിനുശേഷം അർജുനും അവളും കൂടി ഒന്നിച്ച് പഠിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഡേയ്സ് കഴിഞ്ഞു പോകുന്നു. അങ്ങനെ അവളുടെ എക്സാംസും കഴിഞ്ഞു. സോ അവള് എവിടെ നിന്നും പോകണം, അവനും മസൂരിക്ക് പോവണം. സോ അവൾക്ക് അവിടെ നിന്നും അവനെ വിട്ട് പോവാൻ മനസ്സില്ല. സോ അവൾ അവനോട് രണ്ട് ദിവസം കൂടി ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ബട്ട് അവൻ നമ്മൾ ഇതിനെ പറ്റി ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് എന്ന് പറയുന്നു. അങ്ങനെ അവര് ആ ദിവസം രാത്രി അവിടെ നിന്നും പോകുന്നതിന് മുമ്പ് ഒന്ന് ഒത്തുകൂടുന്നുണ്ട്. അവള് പിന്നെയും അവനോട് രണ്ട് ദിവസം കൂടി ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അവൻ അവളെ ബസ് കയറ്റാനായിട്ട് പോകുമ്പോൾ പിന്നെയും ഒരു രണ്ട് ദിവസം കൂടി ഞാൻ ഇരുന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. അവള് വെറുതെ വെറുതെ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ അവനെ ദേഷ്യം വന്നിട്ട് എന്തിനാ ഇങ്ങനെ വെറുതെ എന്നെ വെറുപ്പിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ നീ ഇവിടെ ഇരുന്നാൽ എനിക്ക് പോവാൻ പറ്റില്ല എന്ന്. രണ്ട് ദിവസമായിട്ട് ടു ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ടോർച്ചർ ചെയ്യാണ്. ഞാൻ എന്താ മരിക്കാൻ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ അവൻ അവൻ്റെ കരണത്തൊന്ന് പൊട്ടിച്ചിട്ട് കരയുന്നുണ്ട്. അപ്പോൾ അവൻ ആരെങ്കിലും ഇതിനു പോയി കരയുമോ, കരയാതെ എന്ന് പറഞ്ഞിട്ട് അവളെ ആശ്വസിപ്പിക്കുന്നു. അടുത്ത സീനിലൊക്കെ അവൻ വുഡ്സ്റ്റോക്ക് മെഡിക്കൽ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അവിടെ നിന്നും അവളെ വിളിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് പരസ്പരം മിസ് ചെയ്യുന്നു. സോ അവൾ അവിടേക്കും വരുന്നുണ്ട്. ബട്ട് അവൻ അവളോട് നീ ലൂസാണോ, എങ്ങനെ ഇത്ര ദൂരം വന്നേന്ന് ചോദിക്കുമ്പോൾ ഫ്ലൈറ്റിലാണെന്നും പറയുന്നു. എന്നിട്ട് അവളുടെ ബാഗൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ നോക്ക് എങ്ങനെ ചുവന്ന് പോയെന്ന് പറയുമ്പോൾ അവൾ അവനെ ഹഗ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അർജുൻ ഞാനിവിടെ വന്നിട്ട് 15 ഡേയ്സ് പോലും ആയില്ല എന്ന് പറയുമ്പോൾ എനിക്കത് 15 ഇയേഴ്സ് പോലെയാ ഉള്ളത് എന്ന് പറയുന്നു. അങ്ങനെ ആഴ്ചകൾ കടന്നു പോകുന്നു, മാസങ്ങളും കടന്നു പോകുന്നുണ്ട്, സീസൺസും കടന്നു പോകുന്നു, അങ്ങനെ വർഷങ്ങളും കടന്നു പോകുന്നു. അതുപോലെ തന്നെ അവരുടെ ലവും സ്ട്രോങ് ആവുന്നുണ്ട്. അങ്ങനെ അർജുന്റെ വീട്ടിൽ അവന്റെ ഏട്ടന്റെ കല്യാണാഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അവൻ പ്രീതിയുടെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് കൺഗ്രാജുലേഷൻസ് ഡോക്ടർ പ്രീതി എന്ന് പറയുന്നു. അവൾ അവളുടെ അനിയനെയും അമ്മയെയും ചേച്ചിയെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ അവൻ അവളുടെ അമ്മയോട് ആന്റി നിങ്ങളോടും അങ്കിളിനോടും കുറച്ച് സംസാരിക്കാനുണ്ടെന്നും അങ്കിൾ ഇവിടെയില്ലേ എന്നും ചോദിക്കുന്നു. സോ അവര് അങ്കിൾ ഇവിടെയില്ല, വെളിയിൽ പോയിരിക്കുകയാണ്, സോ കുറച്ചു കഴിഞ്ഞ് വരുമെന്നും പറയുന്നുണ്ട്. സോ അർജുൻ എന്റെ ഏട്ടന്റെ കല്യാണമാണ്, സോ അതുകൊണ്ട് തന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, പ്രീതി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവര് കൺഗ്രാജുലേഷൻസ്, ബട്ട് ഞങ്ങളുടെ വീട്ടിലെ എന്ത് ഡിസിഷൻ ആണെങ്കിലും ഒന്നിച്ച് തീരുമാനിക്കുള്ളൂ, സോ നീ അദ്ദേഹം വരുന്നത് വരെ വെയിറ്റ് ചെയ് എന്ന് പറയുന്നു. നിനക്ക് ചായയോ കോഫിയോ വല്ലതും വേണോ എന്ന് ചോദിക്കുമ്പോൾ നോ താങ്ക് യു വേണ്ട എന്ന് പറയുന്നു. സോ അവൻ ടെറസിൽ നിൽക്കുമ്പോൾ അവൾ വന്നിട്ട് അവനെ കിസ് ചെയ്യുന്നുണ്ട്. അത് അവളുടെ അച്ഛൻ കാണുന്നു. സോ അയാള് ഇവനെ ഇട്ട് അടിച്ച് വെളിയിലാക്കുന്നുണ്ട്. അവനാണെങ്കിൽ പ്രീതിയോട് നിന്റെ അച്ഛൻ റോങ് പേഴ്സ്പെക്റ്റീവിലാണ് കാണുന്നേ, അയാൾക്ക് നീ മനസ്സിലാക്കി കൊടുക്ക്, നമ്മൾ ഇപ്പോഴും ടീനേജേഴ്സ് അല്ല, സോ നീ ഒരു സ്ത്രീ ആയി നിന്നുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്നു. എന്നിട്ട് അവൻ അവിടെ നിന്നും പോകുമ്പോൾ കുറച്ചു പേരെ അവളുടെ അനുജൻ വിളിച്ചുകൊണ്ട് വന്ന് അവരൊക്കെ അവനോട് പ്രീതിയുടെ വീട്ടിലെ ടെറസിൽ നിനക്ക് എന്താടാ ജോലി എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ അവളുടെ അനിയനെ വിളിച്ചിട്ട് ഡാ നീ എൻ്റെ അളിയനാണ്, നിന്റെ ചേച്ചിയെ എനിക്ക് നല്ല ഇഷ്ടമാണ്, വി ലൈക്ക് ഫാമിലി നൗ, നിന്നെ കാണാൻ നിന്റെ ചേച്ചിയെ പോലെയാടാ ഉള്ളത് എന്ന് പറഞ്ഞിട്ട് അവനെ കിസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ കൂടെ ഉള്ളവർക്ക് പാട്ട് കൊടുക്കാൻ ക്യാഷും കൊടുത്തിട്ട് ഞാൻ നിന്നെ ഉമ്മ വെച്ചു എന്ന് നിന്റെ അച്ഛനോട് പോയി പറ എന്ന് പറയുന്നു. അങ്ങനെ അവൻ അവന്റെ വീട്ടിലേക്ക് വരുന്നു. സോ അച്ഛൻ അവിടെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പ്രൈവറ്റ് സ്പേസിൽ ഇരിക്കുമ്പോൾ അവളുടെ അച്ഛൻ പെട്ടെന്ന് വന്ന് അത് കണ്ട് തെറ്റിദ്ധരിച്ച് സീനായി എന്ന് പറയുന്നു. അവന്റെ അച്ഛൻ നീ എന്താ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ശരിക്കും നടന്നതെന്ന് പറ എന്ന് പറയുമ്പോൾ അവിടെ അവനും അവന്റെ അച്ഛനും തമ്മിലൊരു വാക്കുവാദം പോലെ ആവുന്നുണ്ട്. അങ്ങനെ അർജുൻ അവിടെ നിന്നും പോയി റൂമിലെ കിടക്കുകയാണ്. അപ്പോൾ അവന്റെ മുത്തശ്ശി വന്നിട്ട് അവനോട് ഉപദേശിക്കുകയാണ്. അപ്പോൾ അച്ഛനൊന്നും മനസ്സിലാവുന്നില്ല മുത്തശ്ശി എന്ന് പറയുന്നു. അപ്പോൾ മുത്തശ്ശി പ്രണയം എന്നത് കോളേജിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുള്ള സ്പേസ് ആണ്, ബട്ട് കല്യാണം എന്നത് ആ സൈഡിൽ 10 പേര് ഈ സൈഡിൽ 10 പേര് എന്ന് പറഞ്ഞ ഇടയിൽ കുറച്ചു പേരൊക്കെ ജഡ്ജ് ചെയ്യും. അപ്പോൾ എത്ര പേര് വന്നാലും നിങ്ങൾ സ്റ്റഡി ആയിട്ടിരിക്കണം, ദാറ്റ് ഈസ് ദ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നു. അങ്ങനെ അവർ സംസാരിക്കുമ്പോൾ അവിടേക്ക് പ്രീതി വരുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അവളോട് ഉള്ളിലേക്ക് വരാൻ പറയുന്നു. എന്നിട്ട് ഒരുപാട് കാലം ഭാര്യയും ഭർത്താവുമായിട്ട് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും, നിങ്ങൾക്ക് ഒന്നും വരില്ലടാ എന്ന് പറയുന്നു. ഇവിടെ അർജുന്റെ ഏട്ടൻ അവന്റെ അച്ഛനോട് അവൻ അവളെ ഒരുപാട് ഇഷ്ടമാണ്,
ഈ വിഷയം കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റ് ആവുന്നതിന് മുമ്പ് നമുക്ക് പോയി സംസാരിക്കാമെന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ, രണ്ട് ദിവസത്തിൽ നിന്റെ കല്യാണമാണ്, അവൻ എന്ത് ചെയ്താലും നമ്മൾ ഒന്നും ചെയ്യില്ല എന്നുള്ള ക്ലാരിറ്റി അവനുണ്ട്. ആ ക്ലാരിറ്റി ആ കുട്ടിക്കുമുണ്ട്. സോ അവർ വന്ന് നമ്മളോട് പറയുമെന്ന് പറയുന്നു. ഇവിടെ പ്രീതി അർജുനനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവൻ്റെ മൂഡൊക്കെ അവളെ ക്ലിയർ ചെയ്ത് അവരെ രണ്ടു പേരും കൂടി റൊമാൻറ്റിക് ആവുന്നുണ്ട്. അടുത്ത ദിവസം അവൻ വീണ്ടും അവളുടെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ മുന്നിൽ നിന്ന് നീ ഉള്ളിലേക്ക് വരണ്ട എന്ന് പറയുന്നു. അപ്പോൾ അവൻ, അങ്കിൾ, ഇന്നലെ അങ്ങനെയൊക്കെ നടന്നതിന് സോറി, പ്ലീസ് ആ ഒരു കാര്യം വെച്ച് ഞങ്ങളെ രണ്ടു പേരെയും ജഡ്ജ് ചെയ്യരുത്. എനിക്ക് പ്രീതി ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ അവളെ നന്നായി നോക്കും. എം എസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ എവിടെ ജോലി നോക്കിയാലും മന്ത്ലി മിനിമം 2 lakhs സാലറി ഉണ്ടാകും. അങ്കിൾ, നമ്മുടെ രണ്ടുപേരുടെയും ഫാമിലീസ് ഒരിക്കൽ കണ്ട് സംസാരിച്ചാൽ നിങ്ങൾക്കും കോൺഫിഡൻസ് ഉണ്ടാകും അങ്കിൾ എന്ന് പറയുന്നു. സോ പ്രീതിയും സംസാരിക്കുന്നുണ്ട്. ബട്ട് അയാള്, നീ വലിയ കുടുംബത്തിലെയൊക്കെ ആണെന്ന് എനിക്കറിയാം, ബട്ട് ഞങ്ങളുടെ കാസ്റ്റിൽപ്പെട്ട ഒരാളെ കൊണ്ട് ഞാൻ അവളെ കല്യാണം കഴിപ്പിക്കും എന്ന് പറയുന്നു. ഇതെന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, നിന്നെ കൊണ്ട് എന്റെ മകളെ കല്യാണം കഴിപ്പിക്കില്ല എന്നും കൂടി അയാള് പറയുന്നുണ്ട്. അപ്പോൾ അവന് ദേഷ്യം വന്നിട്ട്, നിങ്ങൾക്ക് വട്ടാണോ? നിങ്ങളുടെ മോളെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാനും അവളെ സ്നേഹിക്കുന്നു, ആൻഡ് ദിസ് ഇസ് ഹൗ യു ട്രീറ്റ് മീ എന്നവൻ പറയുന്നു. അപ്പോൾ അവളുടെ അച്ഛൻ, ഞാൻ പറഞ്ഞില്ലേ അവന് മര്യാദ അറിയില്ലെന്ന് എന്നിങ്ങനെ പറയുന്നു. ആ സമയം ഒരുത്തൻ അവനെ തല്ലാൻ നോക്കിയ വരുന്നു. അപ്പോൾ അവൻ പ്രീതിയോട്, ഇയാൾ ആരാണെന്ന് ചോദിക്കുന്നു. എന്നിട്ട് എന്നെ ഇങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്, എനിക്കിവിടെ തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോകുന്നുണ്ട്. അവളും അവന്റെ പുറകില് പോകുന്നു. അർജുൻ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ, നമ്മൾ രണ്ടുപേർക്കും ഇടയിൽ എന്താ ഉള്ളതെന്ന് നിന്റെ അച്ഛനോട് പറഞ്ഞു കൊടുത്തൂടെ? നിന്റെ അച്ഛനും അമ്മയ്ക്കും ലവ് എന്താണെന്ന് അറിയില്ല, അതറിയുമെങ്കിൽ നമുക്കിടയിൽ എന്താ ഉള്ളതെന്ന് അവർക്ക് അറിഞ്ഞിട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ ചേച്ചി വന്നിട്ട് പ്രീതി ഉള്ളിലേക്ക് വാ എന്ന് പറയുന്നു. അപ്പോൾ അവൻ ഒരു ചെടിച്ചട്ടി വെച്ചൊക്കെ അവളുടെ ചേച്ചിയെ എറിയാൻ നോക്കുന്നുണ്ട്. ബട്ട് പ്രീതി തടയുന്നുണ്ട്. എന്താ അർജുൻ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്ന് ചോദിക്കുമ്പോൾ അർജുന, അവൻ എന്താ പ്രശ്നം, അവൻ ഒരിക്കൽ പറഞ്ഞ മനസ്സിലാവില്ലേ എന്നിങ്ങനെ അവളുടെ അച്ഛനെ പറ്റി പറയുമ്പോൾ അവള് അർജുൻ ഹീസ് മൈ ഫാദർ എന്ന് പറയുന്നു. എന്നിട്ട് അർജുൻ പറയുന്നു, ഞാൻ നിനക്ക് 6 hours സമയം തരാം, അതിനുള്ളിൽ നീ എന്താ ചെയ്യാൻ പോണേ എന്ന് ഡിസൈഡ് ചെയ്തിട്ട് എന്നെ കോൾ ചെയ്യ് എന്ന് പറയുന്നു. അവൾ അവനെ തടയാൻ നോക്കുന്നുണ്ട്. അർജുൻ, കാം ഡൗൺ, ഞാൻ നിന്നെ വിട്ട് എവിടെയും പോവില്ല, എനിക്ക് നീയില്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അർജുൻ എന്ന് പറയുന്നു. അപ്പോൾ അവൻ അവളുടെ കരണത്തൊന്ന് കൊടുത്തിട്ട് 6 hours എന്ന് പറഞ്ഞിട്ട് അവൻ കാർ എടുത്തിട്ട് പോകുന്നു. സോ അവൾ അവിടെ നിന്നും കരയുന്നു. അവനാണെങ്കിൽ വീട്ടിൽ വന്നിട്ട് കുടിക്കുന്നുണ്ട്. ഇവിടെ അവളുടെ ചേച്ചി അവളുടെ ലാപ്ടോപ്പ് ഒക്കെ എടുത്തിട്ട് അർജുൻ ഇനിയിവിൾ അയച്ച മെസ്സേജസ് ഒക്കെ വായിച്ചു നോക്കിയിട്ട് അമ്മയോടത് പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ അമ്മ അവളെ അടിച്ചിട്ട്, നിനക്ക് എത്ര ധൈര്യമാണ് നിന്റെ പാരന്റ്സിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്ന് ചോദിക്കുന്നു. അവളുടെ അച്ഛനാണെങ്കിൽ അവളുടെ മൊബൈലൊക്കെ എടുത്ത് മാറ്റി വെക്കാൻ പറയുന്നു. ഹീറോയാണെങ്കിൽ കുടിച്ചിട്ട് ഡ്രഗൊക്കെ ഇഞ്ചക്ട് ചെയ്ത് മയങ്ങിക്കിടക്കാണ്. പ്രീതിയാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് വരുന്നു. എന്നിട്ട് അവന്റെ ഏട്ടനോട് കാര്യങ്ങളൊക്കെയും പറയുമ്പോൾ അവളുടെ അങ്കിൾ വന്നിട്ട് അവളെ വിളിച്ചുകൊണ്ട് പോകുന്നു. സോ ഏട്ടൻ അവനെ കാണാനായിട്ട് പോകുമ്പോൾ അവനാണെങ്കിൽ വാതിലും ലോക്ക് ചെയ്തിട്ട് കിടക്കുകയാണ്. പിറ്റേ ദിവസം അവന്റെ ഫ്രണ്ടായ ഒരു ഡോക്ടർ വന്നിട്ട് അവൻ എന്തിനാ ഇങ്ങനെ ചെയ്തേ, ഒരു പോയിന്റ് കൂടെ തന്നെ ഡെഫിനറ്റ്ലി കോമ സ്റ്റേജ് ആണ് എന്ന് പറയുന്നു. അപ്പോൾ ശിവ അവനിന്ന് ഉച്ചയ്ക്കുള്ളിൽ എണീക്കുമോ, അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ കല്യാണമാണെന്ന് പറയുന്നു. അവൻ അതറിയോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ ഇല്ല എന്ന് ശിവ പറയുന്നു. അപ്പോൾ ഇനിയും 36 hours തന്നെ അവൻ ഇനി എണീക്കില്ല, എണീക്കുമ്പോൾ നീ തന്നെ പറ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ അവിടെ നിന്നും പോകുന്നുണ്ട്. ഇവിടെ അർജുനിന്റെ ഏട്ടന്റെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. ബട്ട് അർജുൻ മയങ്ങിക്കിടക്കാണ്. അവന്റെ മുത്തശ്ശി വന്നിട്ട് ശിവയോട് പ്രീതിയെ വിളിക്കാനായിട്ട് പറയുന്നു. അപ്പോൾ ശിവ, ഇന്ന് ഉച്ചയ്ക്ക് അവളുടെ കല്യാണമാണ് മുത്തശ്ശി, അതൊന്നും ഇവൻ അറിയില്ല, അറിഞ്ഞാൽ ഇവൻ ഇങ്ങനെ കിടക്കില്ല എന്നും പറയുന്നു. ഇവിടെ ഹീറോ എണീറ്റിട്ട് നേരെ താഴെ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് എത്തി നോക്കിയിട്ട് ടെറസിൽ പട്ടം പറത്താണ്. എന്നിട്ട് ശിവ അവനോട് അവളുടെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നു. സോ അവൻ ഓടി അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. കൂടെ തന്നെ ശിവയും പോകുന്നുണ്ട്. എന്നിട്ട് അവൻ പ്രീതിയെ വിളിക്കുന്നു. ബട്ട് അവള് അനങ്ങുന്നില്ല. അവനെ എല്ലാരും കൂടി പുറത്താക്കുന്നു. സോ അവന്റെ ഫ്രണ്ട് അവനെ രക്ഷിച്ച് പുറത്തു കൂട്ടിക്കൊണ്ട് പോകുന്നു. അർജുനാണെങ്കിൽ ശിവയോട്, അവൾ എന്റെ ആളാണ്, ഞാനിപ്പോ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവളെ വിളിക്കുമ്പോൾ അവളുടെ അച്ഛൻ പോലീസിനെ വിളിക്കാൻ പറയുന്നു. സോ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവന്റെ ഏട്ടൻ അവനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവന്റെ അച്ഛനാണെങ്കിൽ നീ ഇനി ഇവിടെ വരണ്ട എന്ന് പറഞ്ഞ് അവനെ പുറത്താക്കുന്നു. സോ ശിവ അവനെ അവന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. ശിവ ആ സ്കൂട്ടി എടുക്കാൻ വന്നപ്പോൾ പ്രീതിയെ കാണുന്നുണ്ട്. അവൾ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ശിവയെ വിളിച്ച്, നീ വണ്ടി എടുക്കാൻ പോയപ്പോൾ അവളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശിവ, ഡാ ഞാൻ അച്ഛനോട് വണ്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷം അർജുൻ ഒരു ഫ്ളാറ്റ് എടുക്കുന്നുണ്ട്. അവിടെ ഇരിക്കുമ്പോഴും അവൻ അവളെ കുറിച്ചുള്ള ഓർമ്മകളൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്.
അവരുടെ പാസ്റ്റും ഒക്കെ അവൻ ഓർക്കുന്നുണ്ട്. അതിനോടൊപ്പം അവൻ്റെ മദ്യപാനവും സിഗരറ്റ് വലയും ഒക്കെ കൂടി വരുന്നു. അവൻ ഈ ഒറ്റപ്പെടലിൽ നിന്നും പുറത്തു വരാൻ ശിവ അവനൊരു നായയെ വാങ്ങിച്ചു കൊടുക്കുന്നു. ആ നായയാണ് നമ്മൾ നേരത്തെ കണ്ട പ്രീതി. അങ്ങനെ അവൻ കുറച്ചൊക്കെ മാറുന്നുണ്ട്. ബട്ട് അവളെ എത്ര മാസം കഴിഞ്ഞാലും അവന് മറക്കാനേ പറ്റുന്നില്ല. അടുത്ത ദിവസം ശിവ അവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് വിടുന്നു. അർജുൻ ഒരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്ത് ആക്ട്രസ് ജിയ ശർമ്മയുടെ കാല് ഫ്രാക്ചർ ആയിട്ട് ഇവന്റെ അടുത്തോട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട് വരുന്നു. സോ ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റിലെ ഒരാള് അവര് VIP പേഷ്യന്റ് ആണെന്ന് പറയുമ്പോൾ VIP പേഷ്യന്റ് അല്ല പേഷ്യന്റ് ആണെന്ന് അർജുൻ പറയുന്നു. എന്നിട്ട് ജിയയ്ക്ക് ട്രീറ്റ് ചെയ്യാണ്. സോ ജിയ തിരിച്ചു വരുമ്പോൾ ഡോക്ടറിന്റെ നമ്പർ വാങ്ങിവെക്ക് എന്ന് പറയുന്നുണ്ട്. അന്ന് വൈകുന്നേരം അർജുനന്റെ വീട്ടിൽ അവന്റെ ഏട്ടൻ വന്നിട്ട് അവിടെ മൊത്തം ചെക്ക് ചെയ്യുന്നു. അപ്പോ രണ്ട് മൂന്ന് കുപ്പിയൊക്കെ കിട്ടിയിരുന്നു. എന്നിട്ട് അവനെയും ചെക്ക് ചെയ്തിട്ട് നീ എന്താ ചെയ്യുന്നേ, നീ എന്താ ഇങ്ങനെ, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വന്നതാ, വാ പോവാം എന്ന് പറയുന്നു. ബട്ട് അവൻ ഞാൻ എവിടെ നിന്നും വരില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു വാക്കുവാദമാകുമ്പോൾ രണ്ടുപേരും കൂടി ഫൈറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കൂടി കുടിക്കുന്നതാണ് കാണിക്കുന്നത്. അടുത്ത സീനില് അർജുൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജിയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവന് ജ്യൂസ് കൊടുക്കുമ്പോൾ അതിൽ മദ്യം മിക്സ് ചെയ്ത് അവൻ കുടിക്കുന്നു. അങ്ങനെ ജിയ വന്നപ്പോൾ അവളോട് അവന്റെ സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അവളോട് എനിക്ക് നീ ഫിസിക്കലായിട്ട് ഹെൽപ്പ് ചെയ്യോ എന്ന് ചോദിക്കുന്നു. എന്ത് എന്നവൾ ചോദിക്കുമ്പോൾ അതെ, ജസ്റ്റ് യു ആൻഡ് മീ, നമ്മുടെ ഇഷ്ടം, ദിസ് വിൽ ബി ഫാന്റാസ്റ്റിക്, ഓക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ അവളും ആലോചിക്കുന്നു. അപ്പോൾ അവിടേക്ക് അവന്റെ ഫ്രണ്ട്സൊക്കെ വന്ന് സംസാരിക്കുന്നു. അപ്പോൾ ശിവ ജിയോട് നീ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പ്രീതിയുടെ കാര്യം പറഞ്ഞ് അവളോട് ഫിസിക്കലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനവൾ എന്തു പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അവൻ അവള് സമ്മതിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം അവൻ ജിയുടെ കൂടെ കാറിൽ പോകുന്നു, ഒന്നിച്ച് സംസാരിക്കുന്നു, ഇവന്റെ ഫ്ളാറ്റിൽ കൂട്ടിക്കൊണ്ടു വരുന്നു, ഇവരൊന്നിച്ച് വാക്കിംഗ് ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ ജിയ അവനെ പ്രണയിക്കുന്നുണ്ട്. അടുത്ത സീനിലെ കാറില് അർജുനും ജിയയും കൂടെ ഇരിക്കുകയാണ്. സോ അവിടെ നിന്ന് ഇവർ റൊമാൻറ്റിക് ആവുന്ന സമയത്ത് അവള് ഐ ലവ് യു എന്ന് പറയുന്നുണ്ട്. ബട്ട് അവൻ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോകുന്നു. അപ്പോൾ ജിയ ചെന്ന് ചോദിക്കുമ്പോൾ നിന്നോട് ഞാൻ ലവ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ലേ, ഇനി ഞാൻ നിന്നെ കാണില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവാണ്. എന്നിട്ട് ഒരു ദിവസം അർജുൻ അവന്റെ ലീവ് ഡേ കുടിച്ചിട്ട് കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് എമർജൻസി ആയിട്ട് സർജറി ഉണ്ട്, ഇവിടെ ആരുമേ ഇല്ല എന്നും പറയുന്നുണ്ട്. ബട്ട് ഞാനിപ്പോ സർജറി ചെയ്യാനുള്ള അവസ്ഥയിലല്ല എന്ന് പറയുമ്പോൾ അവര് ക്രിട്ടിക്കൽ ആണെന്നും കുറെ ബ്ലഡ് ഒക്കെ പോയി എന്നും പറയുന്നു. സോ ശരി, ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ ചെന്ന് സർജറി ചെയ്യുമ്പോൾ മദ്യപിച്ചത് കൊണ്ട് തന്നെ അവനൊന്നും ചെയ്യാൻ പറ്റാതെ അവൻ പറയുന്നത് കേട്ട് നേഴ്സുമാരാണ് എല്ലാം ചെയ്യുന്നത്. ഫൈനലി അവനാണെങ്കിൽ മയങ്ങിയ വീടാണ്, പക്ഷെ നേഴ്സുമാർ അതൊക്കെയും വിജയകരമായിട്ട് പൂർത്തിയാക്കി. പക്ഷെ ഇവൻ കുടിച്ചത് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അറിഞ്ഞ് വലിയ പ്രശ്നമാവുന്നുണ്ട്. അവിടേക്ക് അവന്റെ അമ്മയും വന്ന് അവനോട് സംസാരിക്കുന്നു. ഇവിടെ അവൻ കുടിച്ചിട്ട് സർജറി ചെയ്തത് കൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയ ഫുള്ളും ലീക്കായി, എല്ലാവരും ഇതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അർജുൻ വീട്ടിൽ വന്ന് മദ്യമൊക്കെ ഒഴിച്ചു കളയുന്നു. അടുത്ത സീനില് ഗൗതം അർജുനന് ഒരു അഡ്വക്കേറ്റിനെ ഇൻട്രോ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അർജുൻ പറയുന്നു, അതെന്റെ കേസല്ല, അന്ന് ഏത് സർജന്റും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പോയത്. അന്ന് ഞാൻ ഏത് കണ്ടീഷനിലാ ഉണ്ടായിരുന്നേ എന്നറിയോ, പേഷ്യന്റ് ഇപ്പൊ ജീവനോടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ വക്കീല് അത് സെക്കൻഡറി കാര്യമാണ്, പ്രൈമറി വിഷയം ആ സർജന്റ് എത്ര കുടിച്ചു, അയാള് പെർമിഷൻ ലിമിറ്റിലാണോ ഉള്ളത് ഇല്ലയോ എന്നതാണ്. ബേസിക്കലി ഇതൊരു ക്രിമിനൽ നെഗ്ലിജൻസ് ആൻഡ് മെഡിക്കൽ നെഗ്ലിജൻസ് കേസാണ് എന്ന് പറയുന്നു. ഇയാളുടെ കയ്യില് അർജുൻ നല്ല ഡോക്ടറാണ് എന്ന് തെളിയിക്കുന്ന എല്ലാ പ്രൂഫ്സും ഉണ്ട്. പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ഇവന്റെ ബ്ലഡ് സാമ്പിൾസ് ടെസ്റ്റ് ചെയ്ത് അതിൽ ആൽക്കഹോളിന്റെ ലെവല് കൂടുതലാണെന്ന് കണ്ടുപിടിച്ചിരുന്നു. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആ വക്കീല് പറഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. എന്നിട്ട് അയാള് അർജുനോട് ഫോർമൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് താടിയൊക്കെ ഷേവ് ചെയ്തിട്ട് വരാൻ പറയുന്നുണ്ട്. ബട്ട് അർജുനന് താൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കുറ്റബോധമാണുള്ളത്. സോ പിന്നെയും അവൻ ആ ഡ്രഗൊക്കെ വലിച്ചു കയറ്റി ബോധം കെട്ട് വീഴുന്നു. സോ അവന്റെ ഫ്രണ്ട്സ് അവിടെ വന്ന് അവനെ എണീപ്പിച്ചിട്ട് ശിവ മറ്റൊരു ഡ്രഗ് അവനെ കൊണ്ട് വലിപ്പിച്ചിട്ട് അവനെ എണീപ്പിക്കുകയാണ്. എന്നിട്ട് നോർമൽ ആയിട്ടിരിക്കെ എന്ന് അവനോട് പറയുന്നു. എന്നിട്ട് കോർട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ മാനേജ്മെന്റ് ഇവന്റെ മദ്യപാനത്തെ കുറിച്ച് പറയുന്നുണ്ട്. അർജുനാണെങ്കിൽ ഇതൊന്നും വേണ്ടടാ, നീ ക്യാഷ് കൊടുത്ത് ഒതുക്കാതെ ഞാൻ എന്റെ തെറ്റ് സമ്മതിക്കാം എന്നൊക്കെ ഗൗതമിനോട് പറയുന്നുണ്ട്. ഗൗതമാണെങ്കിൽ വേണ്ട, അച്ഛനെ നീ ഒന്ന് നോക്ക്, അച്ഛനിതൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. അർജുനാണെങ്കിൽ ഞാൻ ജയിലിൽ പോവാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ജഡ്ജ് ആ കേസിനെ പറ്റി അവനോട് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവൻ പറയുന്നു. എന്നിട്ട് സർജറിക്ക് ഒരു ദിവസം മുന്നേ നിങ്ങൾ എന്തെങ്കിലും ആൽക്കഹോള് കഴിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നു. അർജുൻ ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ കുടിച്ചിരുന്നു എന്ന് പറയുന്നു. അന്ന് മാത്രമല്ല ഞാൻ ചെയ്ത എല്ലാ സർജറിയും കുടിച്ചിട്ടാണ് ചെയ്തേ,
ഞാനൊരു ആൽക്കഹോളിക് ആണെന്നും എന്നാൽ അതുകൊണ്ട് ഒരു പേഷ്യന്റിനും പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഐ ആം പ്രൗഡ് ടു സേ ഇറ്റ് എന്നും പറയുന്നു. എന്നാൽ പേഷ്യന്റിന് ഡോക്ടറിന്റെ മേലുള്ള ട്രസ്റ്റ് ഞാൻ ബ്രേക്ക് ചെയ്തു. ഇതിനും ഹോസ്പിറ്റലിനും ഒരു സംബന്ധവും ഇല്ല എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ജഡ്ജ് മിനിമം 5 ഇയേഴ്സ് നിങ്ങളുടെ ലൈസൻസ് ക്യാൻസൽ ആകും. പിന്നെ അതുപോലെ തന്നെ ക്ലിനിക്കിലും ട്രൈ ചെയ്യരുത് എന്ന് പറയുന്നു. സോ അവൻ എണീറ്റിട്ട് ഗൗതമിനോടും അച്ഛനോടും സോറി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ ഫ്ളാറ്റിലെ ആള് വന്ന് ഫ്രിഡ്ജ് മേസിയും ഒക്കെ എവിടെ, നിന്നെ പറ്റി ഞാൻ പേപ്പറിൽ വായിച്ചിരുന്നു, നീ വീട് വിട്ടു പോ ഇല്ലെങ്കിൽ ഞാൻ പോലീസ് കംപ്ലൈന്റ് കൊടുക്കുമെന്ന് പറയുമ്പോൾ അവൻ ആ ഡോഗിനെയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഒരുത്തൻ ഇവനെയും കൂട്ടിയിട്ട് പോയിട്ട് ഇന്ന് ഇവിടെ കിടന്നു നാളെ വേറെ സ്ഥലം കാണിച്ചു തരാം എന്ന് പറയുന്നു. ശരിയെന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയാണ്. പിറ്റേ ദിവസം അർജുൻ ഒരു ഹോട്ടലിൽ നിന്ന് ആദ്യം കണ്ടയാളുടെ കൂടെ കഴിക്കുന്ന സമയത്ത് അവിടെ ശിവ വന്ന് നീ എവിടേക്കാടാ പോയേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി മരിച്ചുപോയെന്ന് പറയുന്നു. സോ അവൻ ശിവയുടെ കൂടെ വീട്ടിൽ വന്ന് മുത്തശ്ശിയെ കാണുന്നുണ്ട്. എന്നിട്ട് അവൻ അവന്റെ അച്ഛന്റെ അടുത്ത് വന്ന് എന്തിനാ അച്ഛാ ഇവിടെ ഇരിക്കുന്നത്, മുത്തശ്ശി മരിച്ചതിൽ എല്ലാരെക്കാളും ഒരുപാട് ഫീൽ ചെയ്യുന്നത് നിങ്ങളാണ് അച്ഛാ, നിങ്ങളെ കാണാനാണ് ഞാൻ വന്നത്. ഇങ്ങനെ ഇരിക്കാതച്ഛാ, ഇത് ലൈഫിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മൊമെന്റ് ആണ്, നിങ്ങളെ കാണാൻ ഉള്ളിൽ കുറെ പേര് വെയിറ്റ് ചെയ്യാണ് അച്ഛാ, പ്ലീസ് അച്ഛാ വരൂ എന്ന് പറഞ്ഞ് അവന്റെ അച്ഛനെ അവൻ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം അവന്റെ അച്ഛൻ വന്ന് അവനോട് നീ ഒരു ഹോളിഡേ എടുക്ക്, നിനക്കത് ആവശ്യമായിട്ടുണ്ട്, എന്നിട്ട് നീ പോയിട്ട് വന്നതിന് ശേഷം പുതിയതായിട്ട് എല്ലാം തുടങ്ങ്, ഈ ട്രിപ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം നിനക്ക് കല്യാണമാണെന്നും പറയുന്നു. അങ്ങനെ അവൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ പ്രീതിയെ കാണുന്നത്. ബട്ട് അവളാണെങ്കിൽ 8 മാസം പ്രഗ്നന്റ് ആയിരുന്നു. സോ അവൻ ഹോളിഡേക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ കുറച്ച് ദിവസം താമസിച്ചു മൈൻഡ് ഒക്കെ സെറ്റ് ആക്കാൻ അവൻ ട്രൈ ചെയ്യുന്നുണ്ട്. അർജുൻ ആണെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു വന്ന് പ്രീതിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്, കൂടെ ശിവയും ഉണ്ട്. അങ്ങനെ ശിവ ദാ പ്രീതി വരുന്നെന്ന് പറയുന്നു. അർജുൻ ആണെങ്കിൽ പ്രീതി എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം എന്ന് പറയുന്നു. അവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഒരു സീറ്റിൽ ചെന്നിരിക്കുന്നു. അവിടേക്കും അർജുൻ വന്ന് അവളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അന്ന് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു, നീ കേട്ടില്ലല്ലോ, പിന്നെ ഇപ്പോൾ എന്തിനാ വന്നത്, ഇവിടെ നിന്നും പോ അർജുൻ എന്ന് പറയുമ്പോൾ ഞാൻ പോവാനല്ല വന്നത്, നിന്നെ കൂട്ടിക്കൊണ്ടു പോവാനാണ് എന്ന് പറയുമ്പോൾ നിനക്ക് നാണമില്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ കുറച്ച് വാക്കുവാദമാകുമ്പോൾ അവള് അന്ന് നീ എനിക്ക് 6 മണിക്കൂറല്ലേ ടൈം തന്നത്, അത്രയേ ഉള്ളൂ, അതോടെ നീ എന്നെ വിട്ടിട്ട് പോകുമോ, ഗേൾസിന് വീട്ടിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും അർജുൻ, നിനക്ക് സിസ്റ്റേഴ്സ് ഇല്ലല്ലോ, അതുകൊണ്ട് നിനക്ക് അതൊന്നും അറിയില്ല, എന്നാലും ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ വരുമെന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തു, എന്നിട്ട് എപ്പോഴാ വന്നേ, എല്ലാം കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞ്, അതുവരെ നീ എന്ത് ചെയ്തു, ഉറങ്ങിയോ എന്നവളെ ചോദിക്കുമ്പോൾ ശിവ അന്ന് നീ വന്നത് സത്യമായിട്ടും അവൻ അറിയില്ല, പ്രോമിസ്, അതിനുശേഷമാണ് അവനോട് പറഞ്ഞേ, നീ ഫോൺ ചെയ്തില്ലെന്ന് പറഞ്ഞ് സൈക്കോ ആയി, മോർഫിൻ ഇഞ്ചക്ഷൻ ഒക്കെ അവൻ കുത്തിവെച്ചിട്ട് ഓവർ ഡോസ് ആയി, ഇറ്റ് വാസ് എ ഹോപ്പ്ലെസ് സിറ്റുവേഷൻ ദാറ്റ് നൈറ്റ് ഫോർ ഹിം പ്രീതി, അവൻ 2 ദിവസം കഴിഞ്ഞാണ് എണീച്ചെ, അതിനുള്ളിൽ നിന്റെ കല്യാണം അവന്റെ ഏട്ടന്റെ കല്യാണം എല്ലാം തന്നെ നടന്നു കഴിഞ്ഞു, അവൻ എണീച്ചയുടനെ നിന്റെ കല്യാണ കാര്യം പറഞ്ഞു, അടുത്ത മൊമെന്റ് നിന്റെ മുമ്പിൽ അവൻ വന്നു, അവന്റെ അച്ഛൻ അവനെ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചു, സോ അവൻ തനിച്ചിരുന്ന് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. കുറച്ചു ദിവസം മുന്നേ മുത്തശ്ശി മരിച്ചുപോയി, അപ്പോഴാണ് വീട്ടിലേക്ക് പോയത്. അപ്പോൾ അർജുൻ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് അത്ര ദൂരം വന്നാൽ നീ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ നിന്നെ കാണേണ്ടത്, അവിടെ നീ എന്തിനാ വന്നേ, അടി വാങ്ങിക്കാനാണോ, എല്ലാറ്റിനെയും ഇനിയും നീ ഓർമ്മിപ്പിക്കാതെ പ്ലീസ് ഇവിടെ നിന്നൊന്ന് പോ അർജുൻ എന്ന് പറയുന്നു. അപ്പോൾ അവൻ നീ എന്റെ കൂടെ വരാൻ നിന്നെ എന്താ തടുക്കുന്നേ, ഇതാണോ എന്ന് പറഞ്ഞ അവളുടെ വയറ്റിലെ കുഞ്ഞിനെ ചോദിക്കുന്നു. ഇത് ഞാൻ ഹാൻഡിൽ ചെയ്യാം, പ്ലീസ് എന്റെ കൂടെ വാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവള് ശരി ഇപ്പൊ ഞാൻ നിന്റെ കൂടെ വന്നാൽ ഇവന്റെ അച്ഛൻ എന്ന് പറഞ്ഞ് ഞാൻ ആരെ കാണിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ എന്നെ കാണിക്കെ എന്ന് പറയുന്നു. അതിന് പ്രീതി ഇതെല്ലാം എന്തിനിപ്പോൾ, നിനക്കായിട്ട് ഒരു ഹീറോയിനുണ്ട്, മനുഷ്യന്മാരെ മറന്നു പോവാൻ വേണ്ടി മരുന്നുണ്ട്, ഡ്രഗ്സ് കൂടി യൂസ് ചെയ്യാൻ തുടങ്ങിയില്ലേ, നീ അടുത്തേക്ക് വാ ഇവിടെ ഇരിക്കുന്നു പറയുന്നു. അങ്ങനെ അവൻ ഇരിക്കുന്ന ടൈമില് അവൾ അവനെ ഒരുപാട് അടിക്കുന്നുണ്ട്, എന്നിട്ട് കരഞ്ഞ് അവനെ കിസ് ചെയ്യുന്നു. കല്യാണം കഴിഞ്ഞ് 3 ദിവസത്തിൽ തന്നെ ഞാൻ വീട് വിട്ട് വന്നു, നിന്നെ തേടി വരാൻ പാടില്ലെന്ന് വിചാരിച്ചു, അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും കൂടി ഞാൻ പോയില്ല, ഇവിടെ തന്നെ ഹോസ്റ്റലിലിരുന്ന് ക്ലിനിക്കിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് ദിവസത്തിൽ തന്നെ എന്റെ ദേഷ്യം കുറഞ്ഞു, നിന്റെ അടുത്ത് വരാമെന്ന് കരുതി, ബട്ട് അപ്പോഴാണ് പീരീഡ് സ്കിപ്പായത്, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് മനസ്സിലാക്കിയതും അതിനുശേഷം നിന്റെ അടുത്ത് വരണമെന്ന് തോന്നിയില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും നിന്റെ അടുത്ത് വരണമെന്ന് തോന്നി. അപ്പോഴാണ് പേപ്പറിൽ നിന്റെയും ഹീറോയിന്റെയും ന്യൂസ് വായിച്ചത്. എന്തെങ്കിലും ഒരു ദിവസം നീ തന്നെ എന്നെ തേടി വരുമെന്ന വിശ്വാസത്തിൽ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു.
അർജുൻ, എന്റെ ചെറുവിരലടക്കം അവനെ ഞാൻ തൊടാൻ വിട്ടില്ല. അർജുൻ, ഇത് നിന്റെ ബേബിയാണ് എന്ന് പറഞ്ഞ് അവളെ കരയാണ്. അപ്പോൾ അവൻ അവളെ ഹഗ് ചെയ്തിട്ട് അവനും കൂടി കരയുന്നു. ഇത് പറയണമെന്ന് ഞാൻ എത്ര ദിവസം ആലോചിച്ചു എന്നറിയോ? എന്നാൽ ഇതുവരെയും ഞാൻ ആരുടെ അടുത്തും പറഞ്ഞില്ല. എനിക്ക് ആരുമേ ഇല്ല, ഒന്ന് നോക്കാൻ പാരൻസ് പോലും ഇല്ല. പാവം അനാഥയെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ മേലെ സങ്കടപ്പെട്ട് എനിക്ക് വേണ്ടിയതൊക്കെ ആ അമ്മയാണ് ചെയ്തു തന്നത് എന്ന് പറയുമ്പോൾ അർജുൻ ആ അമ്മയുടെ അടുത്ത് ചെന്ന് ഒരുപാട് നന്ദി അമ്മ എന്ന് പറയുന്നു. അങ്ങനെ അവൻ അവളെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അവളുടെ അച്ഛൻ വന്നിട്ട്, ഞാൻ വലിയ തെറ്റു ചെയ്തു പോയി അർജുൻ, നിങ്ങളുടെ പ്രേമം ഇത്ര സ്ട്രോങ് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല, നിങ്ങൾക്ക് നല്ലതേ വരൂ മക്കളെ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുന്നു. എന്നിട്ട് അർജുനോട് സോറിയും ചോദിച്ചിട്ട് പോവുകയാണ്. അങ്ങനെ അവരവരുടെ ഫാമിലിയുടെ കൂടെ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഈ മൂവിയും അവസാനിക്കുന്നു. അപ്പോൾ മൂവി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു.